അതെ, നമ്മുടെ വാഗമണിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉൾപ്പെടെ 3500 രൂപയ്ക്ക് ബുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ പൂൾ റിസോർട്ടാണിത്. വാഗമൺ ടൗണിൽ നിന്നും വെറും 4 കിലോമീറ്റർ മാറിയുള്ള ഒരു കിടിലൻ ആംബിയൻസിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. അതുകൂടാതെ ഇൻഡോർ ഗെയിംസ്, സ്വിമ്മിംഗ് പൂൾ, ക്യാമ്പ് ഫയർ, ബിബിക്യൂ, ബ്രേക്ക്ഫാസ്റ്റ്, കിഡ്സ് പ്ലേ ഏരിയ, അങ്ങനെ നിരവധി ആക്ടിവിറ്റീസും ഓപ്ഷൻസും നമ്മുടെ ഈ റിസോർട്ടിൽ അവൈലബിൾ ആണ്. ഗൈസ്, ഇനി വാഗമണിൽ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി സ്റ്റേ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നേരെ സഫീർ മാൻഷനിലോട്ട് വിട്ടോ. ഒരു കിടിലൻ പ്രോപ്പർട്ടിയാണ്. എന്തുമാവട്ടെ, ഫ്രണ്ട്സ്, ഫാമിലി, കപ്പിൾസ്, അങ്ങനെ ആർക്കും ഒരു അടിച്ചു പൊളിച്ചൊരു നല്ല ഗ്രീനറി ആംബിയൻസോട് കൂടെ സ്റ്റേ ചെയ്യാം. അപ്പോൾ ഇനി വാഗമണിലോട്ട് ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവരാരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യണ്ട. Trust me guys, this is the most beautiful experience for you. Graffiti on the walls paint the struggle and climb. The clock keeps spinning but I'm owning my time. Words like puzzle pieces fitting tight in the rhyme. Snares punch louder than the city's own chime. Boom, that echoes through the